അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് റെസിപ്പി വീഡിയോ ഒന്നുമല്ല കൊണ്ടുവന്നിട്ടുള്ളത്, ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് 1000 സബ്സ്ക്രൈബറായത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതിന് എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പേര് ഇതിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്ങൊന്നും എനിക്ക് അറിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഇതിലേക്ക് വന്നത് ഫുഡുണ്ടാക്കാനൊക്കെ നല്ലോണം അറിയുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ മോളാണ് എന്നോട് ചോദിച്ചത് ഉമ്മക്കിത് യൂട്യൂബിലിട്ടൂടെ എന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. പിറ്റേ തന്നെ ക്യാമറ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത്, പക്ഷേ എഡിറ്റിങ്ങൊന്നും എനിക്കറിയില്ല. എല്ലാം എൻ്റെ മോളാണ് ചെയ്തെടുത്ത്. ഇപ്പോൾ എഡിറ്റിങ് പഠിച്ചിട്ട് ഞാൻ കുറച്ച് ഒരു 3-4 മാസമേ ആയിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ ഗൾഫിലേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് വേറെ ഒരു ചെയ്തു തരാനില്ലാത്തതുകൊണ്ട് കുറേ ചോദിച്ച് ചോദിച്ചിട്ടെല്ലാം അങ്ങനെ പഠിച്ചതാണ്. എന്നാലും ഒരു കൊല്ലമായി ഞാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും സബ്സ്ക്രൈബർ പെട്ടെന്ന് ആകുന്നതുകൊണ്ട് എനിക്കൊരു സങ്കടമായിരുന്നു. പിന്നെ ഓരോരുത്തർക്ക് ഓരോരാൾ ഭാഗ്യം പോലെയാണെന്നല്ലോ എല്ലാവരും പറയുന്നതും കേട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും തുടങ്ങിയില്ലേ, ഇനി ആവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത്. ഇപ്പോൾ എനിക്ക് ഇന്നലെയാണ് 1000 സബ്സ്ക്രൈബർ ആയത്. ഇന്നലെ എനിക്ക് ഇതിലേക്ക് ഇടാൻ പറ്റിയിട്ടില്ല. ആദ്യമൊന്നും തീരെ വ്യൂസൊന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഒരു 100 സബ്സ്ക്രൈബർ ആകാൻ തന്നെ ഒരു 3-4 മാസം പിടിച്ചിട്ടാണ് ആയത്. വ്യൂസൊക്കെ ഇപ്പോഴും കുറവാണ് എനിക്കുള്ളത്. എന്താണെന്നറിയില്ല, എൻ്റെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടായിട്ടാണോ എന്നറിയില്ല. പിന്നെ ചിലർ ആദ്യം തൊട്ടേ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. 162 റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമൊന്നും കുറേ നാൾ വരെ ഒരു കമൻ്റ് പോലും ഉണ്ടാവില്ല. അപ്പോഴൊക്കെ എനിക്ക് വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി. ഇനി 4000 മണിക്കൂറാക്കണം. അതിൽ അത് കുറച്ച് താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇൻഷാല്ലാ ഇനി എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ആദ്യത്തെ വീഡിയോയിലൊക്കെ കുറേ ഒരുപാട് ന്യൂനതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും വ്യൂസൊക്കെ കുറഞ്ഞത്. ഇപ്പോൾ ഇനി എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ എല്ലാവരും എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.